വീഡിയോ ഓഫ് അമ്മയുടെ ഓണാക്ക. വീഡിയോ കാണുന്നു. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലിരിക്കാനായിട്ട് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ക്ലാസ് ഡിസ്റ്റർബ് ആയിട്ട് ഫീൽ ചെയ്യും കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സ്വാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് തുടങ്ങാണ് അല്ലെ. ഇന്നലെ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നോട്ട് യാത്ര തുടങ്ങാണ്. നമ്മള് 1-ാമത്തെ അധ്യായം അർജുന വിഷാദ യോഗം അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധകളത്തിലെ സൈന്യ നിരീക്ഷണം എന്നാണ് 1-ാമത്തെ അധ്യായം. നമുക്ക് നോക്കാം. അപ്പൊ എല്ലാവരും ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ടല്ലോ അല്ലെ. ഗ്രൂപ്പിൽ ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടല്ലോ എല്ലാവരും. ക്ലാസ് നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 1-ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഒരു കാര്യം പറയാണ്, ഫോണിന്റെ പേരിൽ വന്നിട്ടുള്ള ഒരു പേര് മാറ്റാൻ സാധിച്ചാൽ നന്നായിരിക്കും, നിങ്ങളുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യാൻ വേണ്ടിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. എല്ലാവരും മ്യൂട്ടിലിരിക്കാൻ നോക്ക. എന്തെങ്കിലും സംശയങ്ങളുണ്ട്, സ്പീഡ് കൂടാണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയങ്ങൾ നമുക്ക് ലാസ്റ്റ് ചോദിക്കാം. സ്പീഡ് കൂടുണ്ടെങ്കിൽ പറഞ്ഞോളൂ. എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ പറയണം കേട്ടോ. അപ്പൊ നമുക്ക് അത് അപ്പൊ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് പോകാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കിടക്കാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു, അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോൺ മാംഗ്ലൂർ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിൽ നിന്നാണ് നമുക്ക് ഈ 18 ദിവസത്തെ ഗീതാധ്യായനം നമുക്ക് തരുന്നത്. ഇത് പ്രൊവൈഡ് ചെയ്യണത് ഇസ്കോൺ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. ആ കൃഷ്ണാവബോധ സമിതിയുടെ മാംഗ്ലൂരിലുള്ള മംഗലാപുരത്തുള്ള ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിൽ നിന്നാണ് നമുക്ക് ഈ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ 18 ദിവസം കൊണ്ട് നമുക്ക് ഭഗവത്ഗീത മുഴുവനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ ഭഗവത്ഗീതയുടെ ഒരു ഏകദേശം ഓരോ അധ്യായത്തിനെ കുറിച്ച് നമുക്ക് ഒരു ഐഡിയ നമുക്ക് കിട്ടും. ഏകദേശം ഓരോ അധ്യായത്തിലും എന്താണ് ഉൾക്കൊള്ളുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നാണ്. കൃഷ്ണാവബോധ സമിതി, അതായത് കുറെ സെന്ററുകൾ ഉണ്ട് ഇസ്കോണിന്. അതിൽ ഒരു സെന്ററാണ് ഇസ്കോൺ മംഗലാപുരത്തുള്ളത്. എന്തുകൊണ്ട് നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ്. നമുക്കറിയാം മാർക്കറ്റിൽ കുറെ ഭഗവത്ഗീതകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ എടുക്കുന്നത് ഇസ്കോൺ സ്ഥാപകാചാര്യനായിട്ടുള്ള ഭഗവത്ഗീത സ്ഥാപകാചാര്യനായിട്ടുള്ള ദിവ്യപൂജ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ വ്യാഖ്യാനം നൽകിയിരിക്കുന്ന ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പൊ ഭഗവത്ഗീത യഥാരൂപം അതാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീത യഥാരൂപം അതാണ്. അപ്പൊ ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനാണ് അദ്ദേഹം. അതുപോലെ തന്നെ പേരെന്താണ്?
ശ്രീ AC ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ എന്ന് പറയാം. അപ്പൊ നമ്മളൊരു പുസ്തകം നമ്മൾ പഠിക്കാൻ എടുക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യും? നമ്മൾ നമ്മൾ ആ കണ്ടന്റിലേക്ക് പോകാതെ നമ്മൾ ആ ബുക്കിനെ കുറിച്ച് അതിന്റെ ആമുഖം നോക്കും, അതിന്റെ രചയിതാവിനെ കുറിച്ച് നോക്കും, ആ പുസ്തകത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചൊക്കെ നോക്കും. അതിനുശേഷമാണ് നമ്മൾ ആ പുസ്തകം മേടിക്കുന്നതും അല്ലെങ്കിൽ അതിൽ പഠിക്കാനായിട്ട് തുടങ്ങുന്നത് അല്ലെ. അതേപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് നമുക്ക് ഈ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതിനുശേഷം ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ഫസ്റ്റ് ഭഗവത്ഗീത യഥാരൂപം ഇതിന്റെ രചയിതാവ് അല്ലെങ്കിൽ വ്യാഖ്യാതാവ് ആരാണ്? ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദറാണ് ഇതിന്റെ വ്യാഖ്യാതാവ്. അദ്ദേഹം ഒരു വൈഷ്ണവ കുടുംബത്തില് ആയിരുന്നു, കൽക്കട്ടയിലെ ഒരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അച്ഛനും അമ്മയും ഭക്തന്മാരായിരുന്നു, വൈഷ്ണവരായിരുന്നു അച്ഛനും അമ്മയും. അപ്പൊ സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിലെ കുട്ടികളും എങ്ങനെയായിരിക്കും? ഭക്തന്മാർ തന്നെയായിരിക്കും. അപ്പൊ അതേപോലെ തന്നെ അദ്ദേഹവും ഭക്തിപരമായ കാര്യങ്ങളില് വളരെ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു ശ്രീല പ്രഭുപാദർ. അഭയചരൺ എന്നായിരുന്നു ചെറിയ പ്രായത്തില് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അങ്ങനെ അദ്ദേഹം വലുതായി അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി, സ്പീഡ് കൂടുന്നുണ്ടോ? അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനെ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ദൗത്യമായിട്ട് ഏറ്റെടുക്കുന്നത്. ആര്? നമ്മളെ AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യം അദ്ദേഹം ആക്കിയെടുക്കുകയാണ് അത് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം. അതിനായിട്ട് അദ്ദേഹം ആദ്യം തെരഞ്ഞെടുത്തത് അമേരിക്കയിലാണ്. അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് അദ്ദേഹം പോയി അവിടെയാണ് ആദ്യം കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലല്ല, ഭാരതത്തിലല്ല, എവിടെയാണ്? അമേരിക്കൻ ഐക്യനാടുകളിൽ. നമുക്ക് പറയാം ഒട്ടും ഒരു സംസ്കാരം ഇല്ലാത്ത ഹിപ്പികളുടെ ഇടയിൽ പോയിട്ടാണ് അദ്ദേഹം ഈ കൃഷ്ണാവബോധത്തെ പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിച്ചത്. അദ്ദേഹം അതിൽ വിജയിച്ചു. 1966 ജൂലൈ മാസത്തില് ഇസ്കോൺ എന്ന് പറഞ്ഞൊരു സ്ഥാപനം അങ്ങനെ സ്ഥാപിക്കാനായിട്ട് സാധിച്ചു. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, ഇസ്കോൺ എന്ന് പറഞ്ഞത് സ്ഥാപിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു 1966 ജൂലൈ മാസത്തില്. അപ്പൊ അങ്ങനെ ഇത് അദ്ദേഹം അതിനായിട്ട് പോയത് ഒരു ജലദൂത കപ്പൽ, ആ കപ്പലിന്റെ പേര് പറയുന്നത് ജലദൂത കപ്പലിലാണ്. കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് അദ്ദേഹം പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കൊച്ചി മട്ടാഞ്ചേരിയില് ഒരു ശിലാഫലകം കാണുന്നുണ്ട്. ഒരു മിനിറ്റ്, ശിലാഫലകം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ആ കൊച്ചിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് കാണാനായിട്ട് സാധിക്കും. അവിടെ ഇങ്ങനെ ഒരു ശിലാഫലകം ശ്രീല പ്രഭുപാദരുടെ പേരിൽ അവിടെ ഉണ്ട്. അദ്ദേഹം ഈ കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് അമേരിക്കയിലേക്ക് പോകുന്നത്. അപ്പൊ അതാണ് അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പിന്നെ കുറെ ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ കൃഷ്ണാവബോധ സമിതി ഇസ്കോണിന്റെ പേരിൽ കുറെ ക്ഷേത്രങ്ങളുണ്ട്, കുറെ സ്ഥാപനങ്ങളുണ്ട്, ആശുപത്രികളുണ്ട്, കുറെ കാര്യങ്ങൾ ഉണ്ട്. എന്താ പറയാ, നമ്മള് അമ്പലങ്ങള്, കുറെ ക്ഷേത്രങ്ങളുണ്ട്, പിന്നെ ഭക്തിവേദാന്ത ബുക്ക് ട്രസ്റ്റ് ഉണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങള് ഇപ്പോ നിലവിൽ നമുക്ക് അറിയാം. പല നമ്മൾ കേരളത്തിൽ തന്നെ അറിയാം, ഓരോരോ സ്ഥലത്തും ഇസ്കോണിന്റെ സെന്ററുകളൊക്കെ ഉണ്ട്. അപ്പൊ അതാണ് നമുക്ക് ഇസ്കോണിനെ കുറിച്ചും ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരെ കുറിച്ചും ചെറുതായിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇത് രാധാ ഗോവിന്ദ്, നമ്മൾ പറഞ്ഞു ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ, ആ ടെമ്പിളിലെ ഡയറ്റിയാണ് രാധാ ഗോവിന്ദ്. അവിടുത്തെ അഡ്രസ് ആണ് കാണുന്നത്. ഇത് അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ് നമ്മള് താഴെ കാണുന്നത് നാമനിഷ്ഠദാസ് പ്രഭു ആണ് അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ ഗുരു ജയപതാക സ്വാമി മഹാരാജ്, അദ്ദേഹത്തിന്റെ ഗുരുവാണ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ ഈ ആചാര്യന്മാരുടെ ശിക്ഷണത്തില് അവര് പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ്, അപ്പൊ നമ്മൾ ചിന്തിക്കും, നമ്മൾ എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം നമ്മൾ തിരഞ്ഞെടുക്കുന്നു? നമുക്കറിയാം അല്ലെ, കുറെ പുസ്തകങ്ങൾ നമ്മൾ പറഞ്ഞു, ഭഗവത്ഗീതയുടെ കുറെ ഉണ്ട് വിവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തിരഞ്ഞെടുക്കാൻ കാരണം ഭഗവത്ഗീത യഥാരൂപത്തിന്റെ പ്രത്യേകത, ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ അതേപടി യാതൊരു കലർപ്പുമില്ലാതെ ഭഗവാന്റെ നേരിട്ടുള്ള ആ ഗുരുപരമ്പരയിൽപ്പെട്ട ഗുരുക്കന്മാരിലൂടെയാണ് നമുക്കത് എത്തുന്നത്. അപ്പൊ യാതൊരു വ്യത്യാസവും ഇല്ലാതെ ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിൽ പ്രത്യേകിച്ചും ഒരു അഡീഷനോ സബ്ട്രാക്ഷനോ ഇല്ലാതെ, കൂട്ടിച്ചേർക്കലും ഇല്ല കുറയ്ക്കലും ഇല്ലാതെ അതേപടി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് ഏതിലൂടെ സാധിക്കാണ്? ഭഗവത്ഗീത യഥാരൂപത്തിലൂടെ സാധിക്കാണ്. അതാണ് ആ ഗ്രന്ഥത്തിന്റെ പ്രത്യേകത പറയുന്നത്.
ഭഗവാന്റെ ആശയങ്ങള് അതേപടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കുകയാണ്. പിന്നെ നമ്മള് ഈ ഗുരുപരമ്പര നമ്മൾ പറഞ്ഞ ആ ഗുരുപരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ആധ്യാത്മിക വിഷയങ്ങൾ നമ്മൾ അറിയണമെങ്കിൽ നമുക്കൊരു ഗുരു പരമ്പരയുണ്ട്. കാരണം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് അടുത്തത് ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുത്ത് അതിലൂടെയാണ് നമ്മൾക്ക് അത് എത്തുന്നത്. അപ്പൊ അതിനൊരു പരമ്പരയുണ്ട്, ഒരു ചങ്ങലയുണ്ട്. അപ്പൊ ആ ചങ്ങലയിലൂടെ നമ്മൾ ഇങ്ങനെ കണക്ട് ചെയ്ത് നമ്മളിലേക്ക് അത് എത്താണ്. അപ്പൊ അങ്ങനെ 4 തരത്തിലും കുറെ വൈഷ്ണവ പരമ്പരകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 4 പരമ്പരകൾ പറയുന്നത് ഏതൊക്കെയാണെന്ന് വെച്ചാല്, ഒന്ന് ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മ സമ്പ്രദായം അല്ലെങ്കിൽ ബ്രഹ്മ മത്വ ഗൗഡീയ സമ്പ്രദായം. അപ്പൊ 4 തരത്തിലുള്ള സമ്പ്രദായങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ശ്രീ സമ്പ്രദായം, ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായം ശ്രീ സമ്പ്രദായം. രണ്ടാമത്തത് രുദ്ര സമ്പ്രദായം. രുദ്ര സമ്പ്രദായം എന്ന് വെച്ചാല് മഹാദേവനിൽ നിന്ന് ആരംഭിക്കുന്നതാണ് രുദ്ര സമ്പ്രദായം. മൂന്നാമത്തത് കുമാര സമ്പ്രദായം. കുമാര സമ്പ്രദായം എന്ന് വെച്ചാല് 4 കുമാരന്മാരിൽ നിന്ന് തുടങ്ങുന്ന സമ്പ്രദായമാണ് കുമാര സമ്പ്രദായം. നാലാമത്തത് ബ്രഹ്മ മത്വ ഗൗഡീയ പരമ്പര അല്ലെങ്കിൽ ബ്രഹ്മ സമ്പ്രദായം. ബ്രഹ്മ മത്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയും, അല്ലെങ്കിൽ ബ്രഹ്മ സമ്പ്രദായം എന്ന് പറയാം. ഇതാണ് ഈ 4 പരമ്പരകള്. അതില് ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായമാണ് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്. ഏതാണ്? ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പര. അപ്പൊ വൈഷ്ണവ പരമ്പരകളാണ് ഇതൊക്കെ. ഇതിലൊക്കെ അൾട്ടിമേറ്റ് ആരിലേക്കാണ് ഇതെല്ലാം വഴി കാണിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനിലേക്കാണ്. 4 പരമ്പരകളാണെന്ന് മാത്രമുള്ളൂ. ഇതിന്റെ എല്ലാത്തിന്റെയും ഉദ്ദേശം ആരെ കുറിച്ച് അറിയാന്നുള്ളതാണ്? ഭഗവാനെ കുറിച്ചറിയാം, ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണ് എല്ലാത്തിന്റെയും ഉദ്ദേശം. ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ മത്വ ഗൗഡീയ പരമ്പരയാണ് നമുക്ക് പറയാം. ഇത്രയും ക്ലിയർ ആയോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ക്ലിയർ ആയി മാതാജി. ക്ലിയർ ക്ലിയർ ആയി. ശരി. ക്ലിയർ ആയി. ഇനി അടുത്തത് നമുക്ക് അറിയുന്നത് ഭഗവത്ഗീത പഠിക്കാൻ വേണ്ട ഒരു പഠിതാവിന്റെ യോഗ്യതകളെ കുറിച്ചാണ് നമുക്കറിയേണ്ടത്. അപ്പൊ എന്താണ് പറഞ്ഞത്? അർജുനൻ ഭക്തനാണ്, ശിഷ്യനാണ്, ഉറ്റമിത്രമാണ്. ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനനായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ എങ്ങനെയുള്ള പറഞ്ഞത്? ഭഗവത്ഗീത പഠിക്കാനായിട്ട് യോഗ്യത ഭക്തനായിരിക്കണം, ശിഷ്യനായിരിക്കണം, മിത്രമായിരിക്കണം. 3 കാര്യങ്ങളാ പറയണല്ലോ. ഒന്ന് ഭക്തനാവണം, ശിഷ്യനാവണം, മിത്രമാകണം. ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും? എപ്പോഴും ഭക്തൻ എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് അല്ലെ, ഭഗവാനില് പൂർണ്ണ വിശ്വാസം, അതായത് ശരണാഗതി പ്രാപിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ഭക്തൻ എന്ന് പറഞ്ഞാൽ. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും എല്ലാം കൊണ്ട് എന്താണ്, നമ്മൾ ആത്മാവ് കൊണ്ടും ഒക്കെ ഭഗവാന് ശരണാഗതി പ്രാപിക്കുക. നമ്മൾ ഫുള്ള് ഭഗവാന് സറണ്ടർ ആകാം. അങ്ങനെയുള്ളവരാണ് ആര്? ഭക്തന്മാര്. ശിഷ്യൻ എന്ന് പറഞ്ഞാലോ, ഗുരു പറയുന്നത് അതേപടി അനുസരിക്കുന്നവനാണ് ശിഷ്യൻ. പിന്നെ മിത്രമാണെങ്കിലോ, സുഖവും ദുഃഖവും നമ്മളെല്ലാം ഷെയർ ചെയ്യുന്നത് ആരാണ്? നമ്മുടെ സുഹൃത്തുക്കളായിട്ട്, മിത്രങ്ങളായിട്ട്. അതേപോലെ ആയിരിക്കണം ആര്? ഒരു ഭഗവത്ഗീത പഠിക്കുന്ന ഒരു വ്യക്തി. എങ്ങനെ ആയിരിക്കണം ഭഗവത്ഗീത പഠിക്കുന്നവര്? ഭക്തനായിരിക്കണം, ശിഷ്യനായിരിക്കണം, മിത്രമായിരിക്കണം. അർജുനൻ ഈ ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ടാണ് എന്തുവരെ സാധിച്ചത്? അർജുനൻ അത് ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമ്മളും ഈ ഒരു ലെവലിലേക്ക് നമുക്ക് എത്തുമ്പോഴാണ് ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ ഗ്രഹിക്കാനായിട്ട് സാധിക്കുന്നത്. ഭഗവത്ഗീത ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിച്ചിരിക്കണം. നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയം അനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശം അനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചോ വിശ്വകരന്റെ ഉപദേശങ്ങൾ അനുസരിച്ചോ സേവിക്കേണ്ടതാണ്. ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ ഭഗവാനെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവത്ഗീത ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണമാണ് സ്വീകരിക്കപ്പെടേണ്ടത്. ഭഗവത്ഗീത ഉപദേശിച്ചത് ആരാണ്? ഭഗവാൻ കൃഷ്ണനാണ് ഭഗവത്ഗീത ഉപദേശിച്ചത്. അപ്പൊ നമ്മൾ ഈ ഭഗവത്ഗീത സ്വീകരിക്കേണ്ടത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം, ഭഗവാന്റെ ആജ്ഞാനുസരണമായിരിക്കണം നമ്മൾ അത് സ്വീകരിക്കേണ്ടത്. എങ്ങനെയാണ്? നമ്മളൊരു അസുഖം വന്നാൽ നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ നമ്മൾ മരുന്ന് കഴിക്കുന്നത് നമ്മളെ ഇഷ്ടത്തിനോ നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നതനുസരിച്ചല്ല അല്ലെ. എങ്ങനെയാണോ ഡോക്ടർ നമ്മളെടുത്ത് അത് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് ആ രീതിയിലായിരിക്കും നമ്മൾ ആ മരുന്ന് കഴിക്കാം. അതേപോലെ തന്നെ ഭഗവത്ഗീത ആ
ഗീത ഉപദേശകനായിട്ടുള്ള ഭഗവാൻ എങ്ങനെയാണോ നമ്മളടുത്ത് പറയുന്നത് അതേ രീതിയിലായിരിക്കണം നമ്മളത് സ്വീകരിക്കേണ്ടത്. ഇനി അടുത്തത് ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മളിവിടെ നമ്മൾ മാർക്കറ്റിൽ കുറെ പ്രോഡക്റ്റുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് കുറെ പ്രോഡക്റ്റുകൾ നമുക്ക് അറിയാൻ സാധിക്കും, പക്ഷെ ചിലത് നമുക്ക് മനസ്സിലാകില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ യൂസർ മാനുവൽ എടുത്ത് നമ്മൾ നോക്കും. അപ്പൊ അത് നോക്കുമ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. അപ്പൊ നമ്മൾ അതനുസരിച്ച് നമ്മൾ അതെന്ത് ചെയ്യും? അത് പ്രവർത്തിപ്പിക്കും. അങ്ങനെയാണ് നമ്മൾ ചെയ്യല്ലേ. അതേപോലെ തന്നെ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മുടെ ലൈഫ് മാനുവലാണ്, നമ്മളെ ജീവിതത്തിന്റെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത. നമ്മള് ഒരു മനുഷ്യ ജന്മം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യുന്നു മനസ്സിലാക്കാനായിട്ട് സാധിക്കും? ഈ ഭഗവത്ഗീതയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തില് നമുക്ക് പ്രാക്ടിക്കൽ ആക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത്തരത്തില് ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് എന്ത്? ഭഗവത്ഗീത. അതുകൊണ്ട് നമുക്ക് അതിനെ നമ്മുടെ ലൈഫ് മാനുവൽ ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുത്ത നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ തന്നിരിക്കുന്ന ഒരു ലൈഫ് മാനുവൽ ആണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഈ ഭഗവത്ഗീതയില് ആകെ 18 അധ്യായങ്ങളാണുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ 18 ദിവസത്തെ ക്ലാസ് അല്ലെ, നമ്മൾക്കറിയാം. അപ്പൊ 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. ഈ 18 അധ്യായങ്ങളിൽ കൂടെ 700 ശ്ലോകങ്ങളാണ് ടോട്ടൽ വരുന്നത്. അതില് 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം എന്നാണ് പറയുന്നത്. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം എന്ന് പറയും. മധ്യത്തിലുള്ള 6 അധ്യായം, പിന്നെ 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം എന്ന് പറയും. അവസാനത്തെ 6 അധ്യായം, അതായത് 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം എന്ന് അറിയപ്പെടും. അപ്പൊ ഭഗവത്ഗീതയിലാകെ 18 അധ്യായങ്ങൾ, 700 ശ്ലോകങ്ങൾ, 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏത് യോഗാണ്? കർമ്മയോഗം. കർമ്മയോഗം. പിന്നെ 7 മുതൽ 12 വരെയുള്ള അധ്യായം 3 മുതൽ 12 അധ്യായം ജ്ഞാനയോഗം. അങ്ങനെയാണ് ഈ അധ്യായങ്ങളെ ഡിവൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു സെക്കൻഡ്, ഇപ്പൊ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇനി ഭഗവത്ഗീത ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സൂര്യപ്രകാശ് അല്ലെ, കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവത്ഗീത നമ്മൾ പറയുന്നത് നമ്മളെ ജീവിതം മുഴുവൻ പ്രകാശിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഈ ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. കാരണം നമ്മളെ ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത. ഈ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ അത് പാലിച്ചു പോകുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും കൂടുതൽ പ്രകാശമാനമാക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും ഭഗവത്ഗീതയിലൂടെ. പിന്നെ ഭഗവത്ഗീതയിലെ 7 മുതൽ 12 വരെയുള്ള അധ്യായം അതൊന്ന് പറഞ്ഞത്. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം. 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. അപ്പൊ നമ്മളെ ലൈഫ് മുഴുവനും നമുക്ക് പ്രകാശം പരത്താനായിട്ട് നമുക്ക് എന്ത് സാധിക്കാണ്? ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. വേറൊരു തരത്തിലും പറയാം, ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? മറ്റെല്ലാ ഗ്രന്ഥങ്ങളുടെയും ഒരു സാര സർവസാണ് ഭഗവത്ഗീത. ഇപ്പൊ മറ്റുള്ള എല്ലാ ഗ്രന്ഥങ്ങളും നമുക്ക് ഒരു ടോർച്ച് ലൈറ്റിന്റെ പ്രകാശമാണെങ്കിൽ ഭഗവത്ഗീത എന്ന് പറയുന്നത് സൂര്യന്റെ പ്രകാശം പോലെയാണ്. അത്രയും പ്രകാശം നമുക്ക് തരുന്നതാണ്, അല്ലെങ്കിൽ അത്രയും നമുക്ക് സാരസത്വമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് എന്ത്? ഭഗവത്ഗീത. മറ്റേ ഗ്രന്ഥങ്ങൾ ഒരു ടോർച്ച് ലൈറ്റിന്റെ അത്രേ നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അതേപോലെ തന്നെ നമുക്ക് ലൈഫ് വെച്ച് പറയുമ്പോൾ നമ്മൾ എന്ത് പറയാ? നമ്മളെ ജീവിതം മുഴുവനും പ്രകാശിപ്പിക്കാനായിട്ട് ഭഗവത്ഗീത കൊണ്ട് നമുക്ക് സാധിക്കും. ഈ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ, ഭഗവത്ഗീതയിൽ നമ്മൾ മെയിൻ ആയിട്ട് 5 കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. ഏതൊക്കെയാണ്? ഈശ്വരനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, കാലം, കർമ്മം. 5 കാര്യങ്ങള്. ഒന്നാമത്തത് ഈശ്വരൻ. ഈശ്വരൻ എന്ന് പറയുന്നത് പരമാത്മാവ്, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചാണ്. ഈശ്വരൻ എന്ന് പറഞ്ഞത് നമ്മളെ ജീവാത്മാവ്, പരമാത്മാവ്, ഭഗവാൻ കൃഷ്ണനാണ് ഈശ്വരൻ. രണ്ടാമത്തത് ജീവാത്മാവ്. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമുള്ള ആത്മാവ്, നമുക്ക് അറിയുന്ന
നമ്മള് ആത്മാവ് നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ആ ആത്മാവിനെയാണ് ഇവിടെ എന്ത് പറയണത്? ജീവാത്മാവ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രകൃതിയാണ് നമ്മള് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. നാലാമത്തത് കാലം. കാലം എന്ന് പറഞ്ഞാല് ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്ന ആ ഒരു സമയം, ആ ഒരു പീരീഡ് ഉണ്ടല്ലോ, അതിനെയാണ് കാലം എന്ന് പറയുന്നത്. നമ്മൾ എത്ര നാളാണ് ഇവിടെ ജീവിക്കുന്ന ആ ഒരു പീരീഡ്. അഞ്ചാമത്തത് കർമ്മം. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, അതിനാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഭഗവാനെ കുറിച്ച്, ഈശ്വരനെ കുറിച്ച്. 2 ജീവാത്മാവിനെ കുറിച്ച്. 3 ഭൗതിക പ്രകൃതി. 4 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയില് ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായോ? അടുത്ത ഭാഗം ഗീതാ മഹാത്മ്യം. ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് പോകാണ്. അപ്പൊ ഒന്നാമത്തെ ഭാഗം കഴിഞ്ഞു. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമുക്ക് കടക്കണത് ഭഗവത്ഗീത മഹാത്മ്യം. ഒന്നാമത്തെ എന്താ പറയണത്? ഗീതാശാസ്ത്രമിതം. മാതാജി എന്താ മെസ്സേജ് ഇട്ടത്? സ്പീഡ് കൂടുന്നുണ്ടോ? ഒരു തവണ കൂടെ ഒന്ന് പറയാമോ? 5 വിഷയങ്ങൾ. ഓക്കെ മാതാജി. 5 വിഷയങ്ങള് നമ്മൾ പറഞ്ഞത്: ഒന്ന് ഭഗവാനെ കുറിച്ച്, ഈശ്വരൻ. രണ്ടാമത് ജീവാത്മാവ്. ജീവാത്മാവ് വെച്ചാൽ നമ്മൾ തന്നെയാണ്, ആത്മാവിനെ കുറിച്ച്. മൂന്നാമത്തത് ഭൗതിക പ്രകൃതിയെ കുറിച്ച്. നാലാമത്തത് കാലം. അഞ്ചാമത്തത് കർമ്മം. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. കാലം എന്ന് പറഞ്ഞാല് നമ്മള് ഈ ഭൗതിക ലോകത്ത് നമ്മൾ നിൽക്കുന്ന ഒരു സമയം. അത് ചിലപ്പോ 50 വർഷമാവാം, ചിലപ്പോ 20 വർഷമാവാം, ചിലപ്പോ 40 വർഷമാവാം, ചിലപ്പോ 100 വർഷമായ ഒരു പീരീഡ്. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാല് ഈ ഒരു പ്രകൃതി, നമ്മൾ നിൽക്കുന്ന ഒരു പ്രകൃതി. ജീവാത്മാവ് എന്ന് വെച്ചാൽ നമ്മൾ ആത്മാവ്. ഈശ്വരൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ കൃഷ്ണൻ. ക്ലിയർ ആയോ? ഇനി അടുത്ത സെക്ഷൻ മഹാത്മ്യം. ഗീതാ മഹാത്മ്യത്തെ കുറിച്ച് നമുക്ക് നോക്കാം. ശ്രീ ശങ്കരാചാര്യരാണ് ഗീതാ മഹാത്മ്യം രചിച്ചിരിക്കുന്നത്. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിതഃ. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാതിവർജിതഃ. ഒന്നാമത്തെ മഹാത്മ്യത്തിൽ എന്താ പറയുന്നത്? ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. പിന്നെയോ ഭയശോകാതിവർജിതഃ. ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. അപ്പോ ഭഗവത്ഗീത എന്ന് പറയുന്നത് അതീന്ദ്രിയമായ ഒരു സാഹിത്യമാണ്. അത് ശ്രദ്ധയോടെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠങ്ങളിൽ നിന്നും ഭയങ്ങളിൽ നിന്നും നമുക്ക് മുക്തരാകാനായിട്ട് സാധിക്കും. മാത്രമല്ല അടുത്തൊരു ജന്മം നമുക്ക് എങ്ങനെ കിട്ടും? ആത്മീയ ജീവിതം കൈവരിക്കാനും സാധിക്കും. അപ്പൊ അത്രയും മഹത്തായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്, അതീന്ദ്രിയ സാഹിത്യമാണ് ഭഗവത്ഗീത. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല. പക്ഷെ ആരാണോ ഈ ശാസ്ത്രങ്ങളൊക്കെ സംശയത്തോടെ വീക്ഷിക്കുന്നവര്, അല്ലെങ്കിൽ അജ്ഞരായവര്, അല്ലെങ്കിൽ അവിശ്വാസികളായവര്, അവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം ലഭിക്കില്ല. രണ്ടാമത്തെ മഹാത്മ്യം ഗീതാധ്യയനശീലസ്യ പ്രാണായാമപരസ്യ ച നൈവ സന്തി ഹി പാപാനി പൂർവജന്മകൃതാനി ച. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങൾ സാധിക്കുകയില്ല. അപ്പൊ ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ആരാണോ ഭഗവത്ഗീത വായിക്കുന്നത്, അങ്ങനെയുള്ളവരെ എന്ത് ബാധിക്കുന്നില്ല? മുമ്പ് ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലം ബാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഇന്നലെ വരെ ചെയ്ത പാപങ്ങളുടെ ഫലം നമുക്ക് ബാധിക്കാതെ പോകാൻ എങ്ങനെയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഗൗരവമായിട്ട് നമ്മൾ ഭഗവത്ഗീത വായിക്കാണ്. അങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്താണ്? മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം നമ്മളെ ഇല്ലാതാകും, അത് നമ്മളെ ബാധിക്കുന്നില്ല. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും
പക്ഷാപാതമില്ലാത്തൊരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ ഗംഗാ നദിയായിട്ട് കമ്പയർ ചെയ്യാണ് അല്ലെ. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് എങ്ങനെയാണ്? പരമദിവ്യോത്തമ പുരുഷന്റെ മുഖത്തു നിന്ന് വന്നതാണ് ഭഗവത്ഗീത. ഭഗവാന്റെ ഉപദേശമാണ് ഭഗവത്ഗീത. ഗംഗയാണെങ്കിലോ ഭഗവാന്റെ പാദത്തിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഈ ഗംഗാ നദിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ ഒരു വ്യത്യാസമില്ല. പക്ഷെ ഗംഗാ നദിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ ഗംഗാജലത്തെക്കാൾ കുറച്ചുകൂടി പ്രാധാന്യം എന്തിനു കൊടുക്കുന്നുണ്ട്? ഭഗവത്ഗീതയ്ക്കുണ്ട്. ഗംഗാജലത്തെക്കാളും കുറച്ചുകൂടി ഒരു പ്രാധാന്യം ഭഗവത്ഗീതയ്ക്ക് കൊടുക്കാണ്. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാ പ്രസാസ്ഥാനം സംസാരാമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. അപ്പോ നിത്യവും നമ്മൾ ജലത്തിൽ സ്നാനം ചെയ്ത് നമുക്കറിയാം ദേഹശുദ്ധി വരുത്തുന്നു. അതേപോലെ തന്നെ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ നമ്മൾ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്? ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകും. ഇപ്പൊ നമ്മളെ ഭൗതികമായ ജീവിതത്തിലെ നമ്മളെല്ലാ മാലിന്യങ്ങളും നശിപ്പിക്കാനുള്ള കഴിവ് എന്തുകൊണ്ടുണ്ട്? ഭഗവത്ഗീത സ്നാനം ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? നിത്യവും വായിക്കുക. ഭഗവത്ഗീത നിത്യവും വായിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ മാലിന്യങ്ങൾ മുഴുവൻ നശിപ്പിച്ച് കളയാനായിട്ട് സാധിക്കുകയാണ്. ശ്രവണത്തിന്റെ മഹിമ ലാസ്റ്റ് പറഞ്ഞുതരാം. ഗീതാ സുഗീത കർത്തവ്യ കിമന്യേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാപി നിസൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമത്രേ. എന്നാൽ അത് ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസ്വമാണ്. മാത്രമല്ല പ്രത്യേകിച്ചും അത് പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദിഷ്ടവുമാണ്. അപ്പൊ ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിച്ചതാണ് അല്ലെ. ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിച്ചതായതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു സാഹിത്യം നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൃത്യതയോടും നിഷ്ഠയോടും കൂടി ശ്രദ്ധയോടും കൂടി ഭഗവത്ഗീത ശ്രവിക്കുക അല്ലെങ്കിൽ ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് ഈ ഒരൊറ്റ ഗ്രന്ഥം കൊണ്ട് തന്നെ നമുക്ക് എന്താണ്? ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവത്ഗീത ശ്രദ്ധയോട് ശ്രവിക്കുക വായിച്ച് ചെയ്താൽ മതി. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഭഗവത്ഗീത. നമ്മൾ പറഞ്ഞു നമ്മളെ പാപങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും, നമ്മളെ ദുരിതങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും, ഭയശോകാതി വർജിത, ഭയങ്ങളിൽ നിന്നും നമുക്ക് മുക്തി കിട്ടും. ഇതൊക്കെ നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത ശ്രദ്ധയോടും നിഷ്ഠയോടും കൂടി വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അത് അങ്ങനത്തെ ഒരു സാഹിത്യമാണ്. വേദസാഹിത്യം മുഴുവനും വായിക്കാനുള്ള സമയമില്ല, അതും അസാധ്യമാണ്. ഈ ഒരൊറ്റ ഗ്രന്ഥം മാത്രം മതി. കാരണം വേദസാഹിത്യങ്ങളുടെ സാരസർവസ്വമാണ്. ഇതെല്ലാ വേദങ്ങളുടെയും സാരസർവസ്വമാണ് ഭഗവത്ഗീത. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്താതി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്തു പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതം അത്രേ ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണിത്. അപ്പൊ ഗംഗാജലം പാനം ചെയ്താൽ നമുക്കറിയാം മോക്ഷം കിട്ടും. അപ്പൊ ഭഗവത്ഗീതാമൃതം നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഭഗവത്ഗീതയേക്കാൾ ഗംഗാജലത്തെക്കാൾ കുറച്ചുകൂടി മുന്നിലാണ് എന്ത്? ഭഗവത്ഗീത നമ്മൾ പറഞ്ഞു. അപ്പൊ ഗംഗാജലം പാനം ചെയ്താൽ മോക്ഷം കിട്ടും. അപ്പൊ ഭഗവത്ഗീത പാനം ചെയ്യുന്നവരെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അത്രയും കാര്യം എന്തുകൊണ്ടാണ് അത് അത്രയും ശ്രേഷ്ഠമായതാണ്? കാരണം ആദി വിഷ്ണുവായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ് ഭഗവത്ഗീത. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാല നന്ദനഃ പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത് ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. ഗോപകുമാരൻ എന്നും പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃത തുല്യദുഗ്ധമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പൊ ഗീതോപനിഷത്ത് അല്ലെങ്കിൽ ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? എല്ലാ ഉപനിഷത്തുകളുടെയും ഒരു സാരമാണ് ഭഗവത്ഗീത. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെ.
ഭഗവാൻ എങ്ങനെയാ പറഞ്ഞത്? ഗോപകുമാരൻ എന്ന് പ്രശസ്തനായ ഭഗവാൻ കൃഷ്ണൻ ആ പശുവിനെ കറക്കാണ്. ആ പശുക്കിടാവായിട്ട് അർജുനൻ എന്താണ് അത് സ്വീകരിക്കാണ്. പിന്നെ പണ്ഡിതന്മാരും പരമഭക്തന്മാരും ആ അമൃത തുല്യമായിട്ടുള്ള ദുഗ്ധം, ആ പാല് പാനം ചെയ്യാണ് ചെയ്യുന്നത്. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ഒരേ ഒരു ധർമ്മകേന്ദ്രം ഏതാണ്? ഭഗവത്ഗീത. ഒരേ ഒരു ഈശ്വരൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയെയും മാത്രം സ്വീകരിക്കാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഭഗവത്ഗീത ഒറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് പൊതുവായ ഏക ധർമ്മഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ. ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി, ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു പ്രാർത്ഥന, തന്നാമ സങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരൊറ്റ കർമ്മം, പ്രവൃത്തി, അതെന്താണ്? ഭഗവാന്റെ സേവനം, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവത് സേവനം. അങ്ങനെ അതാണ് നമ്മൾ. അപ്പൊ ഒരേ ഒരു ഭഗവാൻ കൃഷ്ണനാണ്. ഒരേ ഒരു ഗ്രന്ഥം ഭഗവത്ഗീതയാണ്. പിന്നെ എന്താണ് പറഞ്ഞത്? ഒരേ ഒരു മന്ത്രം, ഭഗവാന്റെ നാമം. ഒരേ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ കർമ്മം എന്താണ്? ഭഗവാന്റെ സേവനം. അങ്ങനെ ആയിരിക്കണം പറയുന്നത്. അപ്പൊ അത് എന്തിൽ പറഞ്ഞാണ്? ഗീതാ മഹാത്മ്യത്തിൽ പറയാണ്. ഇത് ലാസ്റ്റ് വീണ്ടും വരുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്പീഡിൽ പോയതാട്ടോ കുറച്ച്. ഇനി നമ്മള് അധ്യായത്തിലേക്ക് കടക്കണം. അപ്പൊ ഇനി അടുത്ത ഭാഗം ഭഗവത്ഗീത 1-ാമത്തെ അധ്യായം, അർജുന വിഷാദ യോഗം, അതല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്നും നമുക്ക് പറയാം. അപ്പൊ 1-ാമത്തെ അധ്യായത്തിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് എങ്ങനെയാണ് ഭഗവാൻ അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം അറിയുന്നുണ്ടാവും എല്ലാവർക്കും. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. 5000 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. കാരണം എന്താണ്? ഒരേ വംശത്തിൽപ്പെട്ട 2 കുടുംബങ്ങൾ. ആരൊക്കെയാണ്? കൗരവരും പാണ്ഡവരും അല്ലെ? ആ പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യോ ഒന്നും നൽകാൻ ആര് തയ്യാറാവുന്നില്ല? കൗരവർ തയ്യാറാകുന്നില്ല. അപ്പൊ ഇവർക്ക് വേണ്ട രാജ്യത്തിനോടും അല്ലെങ്കിൽ ഇവരുടെ സ്ഥാനമാനങ്ങളോടൊക്കെ ആ ഒരു അത്യാഗ്രഹം മൂലം കൗരവർ എന്ത് ചെയ്യാണ്? ഇവർക്ക് വേണ്ടതായിട്ടുള്ള ഒന്നും നൽകാനായിട്ട് തയ്യാറാകുന്നില്ല. അങ്ങനെ ഭഗവാൻ അവരായിട്ട് ഒരു സന്ധി സംഭാഷണത്തിന് പോകും. പക്ഷെ അതൊന്നും ആര് ചെവികൊണ്ടില്ല? ദുര്യോധനാദികള് ചെവികൊണ്ടില്ല, കൗരവര് ചെവികൊണ്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്ത് വരുന്നത്? യുദ്ധത്തിന്റെ ഒരു ആവശ്യമായിട്ട് വരുന്നത്. കുറെ ചോദിച്ചു ഭഗവാൻ, ഇങ്ങനെ അവരുടെ അടുത്ത് ചോദിച്ചു. പകുതി രാജ്യം ചോദിച്ചു, 5 ഗ്രാമങ്ങൾ ചോദിച്ചു, 5 വീട് ചോദിച്ചു. ഒന്നും കൊടുക്കാനായിട്ട് ആര് തയ്യാറാകുന്നില്ല? കൗരവർ തയ്യാറായില്ല. അങ്ങനെ ലാസ്റ്റ് ആണ് യുദ്ധമല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോകുന്നത്. അങ്ങനെ 7 അക്ഷോണിപ്പടയും കൂടെ ഭഗവാനുമായിട്ട് പാണ്ഡവരും 11 അക്ഷോണിപ്പടയായിട്ട് കൗരവരും. അങ്ങനെയാണ് യുദ്ധം തുടങ്ങുന്നത്. അങ്ങനെ ആ യുദ്ധം തുടങ്ങുമ്പോ ആ യുദ്ധത്തിനായിട്ട് വന്നിട്ടുള്ള സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ഒക്കെ കണ്ടിട്ട് യുദ്ധം ചെയ്യാനായിട്ട് വിഷമിച്ച് താല്പര്യമില്ലാതെ പകച്ചു നിൽക്കുന്ന അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഭഗവാൻ ഭഗവത്ഗീത അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണ് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം പറയുന്നത്. ഇത് മഹാഭാരതത്തിലെ നമുക്കറിയാം ഭീഷ്മ പർവ്വത്തിൽ വരുന്ന ഒരു ഭാഗമാണ് ഭഗവത്ഗീത. അപ്പൊ ഹരേ കൃഷ്ണ, അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇല്ല. ഓക്കെ, ഇനി നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 1, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, അർജുന വിഷാദ യോഗ, അർജുനന്റെ വിഷാദം. ഇതാണ് നമ്മൾ കാണുന്നത് 1-ാമത്തെ അധ്യായം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ പാണ്ഡവാശ്ചൈവ കിമ കുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? കൂടെ എന്താ ചോദിക്കുന്നത്? ഹേ സഞ്ജയ. ധൃതരാഷ്ട്ര ചോദിക്കാണ്. ആരുടെ അടുത്താ ചോദിക്കുന്നത്? സഞ്ജയന്റെ അടുത്താ ചോദിക്കുന്നത്. സഞ്ജയൻ എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ.
സഞ്ജയനോട് ചോദിക്കാണ്, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ആർക്കറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. കാരണം സഞ്ജയൻ എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്ര മന്ത്രിയാണ്, പിന്നെ വ്യാസദേവന്റെ ശിഷ്യനുമാണ് സഞ്ജയൻ. ആ സഞ്ജയന് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന രംഗങ്ങൾ കാണാനായിട്ട് സാധിക്കും. അതിന് ദിവ്യ ചക്ഷുസ്, ദിവ്യമായിട്ടുള്ള നേത്രങ്ങള് സഞ്ജയന് വ്യാസദേവൻ നൽകിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് സഞ്ജയനും ധൃതരാഷ്ട്രവും ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങള് കാണാണ്. സഞ്ജയൻ കാണാണ്. ആ സഞ്ജയൻ കാണുന്നത് ധൃതരാഷ്ട്രക്ക് വിവരിച്ചു കൊടുക്കാണ്. അപ്പൊ ധൃതരാഷ്ട്ര ചോദിക്കാണ് സഞ്ജയന്റെ അടുത്ത്, ആ പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിനായി വന്നിട്ടുള്ള എന്റെ മക്കള്, അവിടെ എടുത്തു പറയുന്നത് എന്താണ്? മാമക എന്ന് പറഞ്ഞാല് എന്റെ മക്കൾ എന്നാണ് അവിടെ പറഞ്ഞത്. മാമക എന്ന് പറയുന്നത് എന്റെ മക്കൾ. അതിൽ സ്വാർത്ഥതയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്റെ മക്കളും പാണ്ഡുപുത്രരും പാണ്ഡുവിന്റെ പുത്രന്മാരും എന്ത് ചെയ്തു എന്നാണ് ആർക്കറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. കാരണം മനഃപൂർവ്വം തന്നെ അവിടെ എന്ത് നിഷേധിക്കാണ്? കൗരവർക്കുള്ള അവകാശം പറയാണ്, ഒപ്പം പാണ്ഡവർക്കുള്ള അവകാശം നിഷേധിക്കുകയാണ് ഇവിടെ ആര് ചെയ്യുന്നത്? ധൃതരാഷ്ട്ര ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്ര എന്നാ പറഞ്ഞത്. കാരണം വെച്ചാൽ ആ കുരുക്ഷേത്ര ഭൂമി ധർമ്മക്ഷേത്രമാണെന്നും കൂടിയിട്ട് ഇവിടെ പറയുന്നുണ്ട്. ആ ഭൂമി ആയതുകൊണ്ടാണ് ആർക്ക് ഇത്ര ടെൻഷൻ? ധൃതരാഷ്ട്രക്ക് ഇത്ര ടെൻഷൻ. അതുകൊണ്ടാണ് ധൃതരാഷ്ട്ര സഞ്ജയനോട് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോ അങ്ങനെ സഞ്ജയനോട് ചോദിക്കുമ്പോ സഞ്ജയൻ പറയുന്നത് എന്താണ്? സഞ്ജയൻ പറയാണ്, ദുര്യോധനൻ എന്ത് ചെയ്യാണ്? പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയിട്ടുള്ള ആ സൈന്യത്തെ കണ്ട് ദുര്യോധനൻ ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറയാണ് എന്ന് ആര് പറഞ്ഞു കൊടുക്കാണ്? സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു എല്ലാ ശ്ലോകങ്ങളും 46 ശ്ലോകമാണ് ഒന്നാമത്തെ അധ്യായത്തിലുള്ളത്. അത് മുഴുവൻ നമുക്ക് കവർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മള് കണക്ട് ചെയ്ത് പ്രധാനപ്പെട്ട ശ്ലോകങ്ങളെ വെച്ചിട്ടാണ് പോകുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അതുകൊണ്ട് രണ്ടാമത്തെ ശ്ലോകം ഇല്ല, മൂന്നാമത്തെയാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയിട്ടുള്ള സൈന്യത്തെ കണ്ട് ദുര്യോധന പുത്രൻ ചെന്നിട്ട് ആരോട് പറയാണ്? ആചാര്യനോട് പറയാണ്. എന്താണ് പറയുന്നത്? പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമതാം. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ അവിടെ ചെന്ന് പറയാണ്, ആചാര്യ, ദുര്യോധനന്റെ ആചാര്യൻ ആരാണ്? ദ്രോണാചാര്യര് അല്ലെ. ആ ദ്രോണാചാര്യരുടെ അടുത്ത് പറയാണ്, അങ്ങയുടെ ശിഷ്യൻ, പിന്നെന്താണ്? ബുദ്ധിശാലിയായ ദ്രുപദപുത്രൻ. രണ്ട് തരത്തിലാണ് വിശേഷിപ്പിക്കുന്നത്. ഒന്ന് അങ്ങയുടെ ശിഷ്യനാണ്, രണ്ടാമത് ബുദ്ധിശാലിയായ ദ്രുപദപുത്രൻ. ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ ദ്രുപദൻ ആരാണ് ഇവിടെ? ദ്രൗപദിയുടെ പിതാവാണ് ദ്രുപദ രാജാവ്. ആ ദ്രുപദ രാജാവിന്റെ പുത്രൻ ആരാണത്? ദൃഷ്ടദുമ്നനാണത്. ദ്രുപദന്റെ പുത്രൻ ആരാണ്? ദൃഷ്ടദുമ്നൻ. അപ്പൊ ഇവിടെ ദ്രോണാചാര്യരോട് ഇങ്ങനെ പറയാനായിട്ട് കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ദ്രുപദ രാജാവുമായിട്ട് ദ്രോണാചാര്യർക്ക് ഒരു രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ട് ഈ ദ്രുപദ രാജാവ് ഒരു യാഗം നടത്തിയിട്ട് ആ യാഗത്തില് ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് തക്ക കഴിവുള്ള ഒരു പുത്രൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് വരം നേടി. അങ്ങനെയാണ് ആര് ജനിക്കുന്നത്? ദൃഷ്ടദുമ്നൻ ജനിക്കുന്നത്. അങ്ങനെ ആ ദൃഷ്ടദുമ്നൻ ജനിച്ചതിന് ശേഷം ഈ ആയുധമുറകളെല്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരുടെ അടുത്താണ് തന്നെയാണ് പറഞ്ഞയക്കുന്നത്? ഈ ദ്രോണാചാര്യരുടെ അടുത്ത് തന്നെയാണ് പറഞ്ഞയക്കുന്നത്. അപ്പൊ ദ്രോണാചാര്യർക്ക് അറിയാം തന്നെ വധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ ദ്രുപദന്റെ പുത്രൻ എന്നുള്ളത് അറിയാം. പക്ഷെ എങ്കിലും അദ്ദേഹം ആരാണ്? അദ്ദേഹം ബ്രാഹ്മണനാണ് അല്ലെ. അപ്പൊ അദ്ദേഹം എല്ലാ ആയോധന കലകളും എല്ലാതും ആർക്ക് പഠിപ്പിച്ചു കൊടുക്കാണ്? എല്ലാതും ശരിയായിട്ട് തന്റെ ധർമ്മം എന്താണ് അത് കൃത്യമായിട്ട് അദ്ദേഹം ചെയ്തു. അപ്പൊ ഇത് ദുര്യോധനന് ഇഷ്ടായില്ല. അപ്പൊ അന്നത് പഠിപ്പിച്ചു കൊടുത്തത് കൊണ്ടാണ് ഇന്നെന്ത് സംഭവിച്ചത്? ആ പാണ്ഡവരുടെ സൈന്യത്തിന്റെ നായകനായിട്ട് ദൃഷ്ടദുമ്നൻ നിൽക്കുന്നത്. അപ്പൊ പറയാണ്, അങ്ങയുടെ ശിഷ്യനും പിന്നെന്താണ് ദ്രുപദപുത്രനും ഒരുക്കിയിട്ടുള്ള ആ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കത്. ഇവിടെ എന്താണ് പറയുന്നത്? നമ്മള് കളിയാക്കി പറയില്ല, നയതന്ത്രജ്ഞനാണ് ദുര്യോധനൻ. അപ്പൊ ആ രീതിയില് ഒന്ന് ഇത്തിരി കൂടി ഒരു എരുതിയിൽ എണ്ണ ഒഴിക്കാന്നൊക്കെ പറയില്ലേ നമ്മള്, അതേ രീതിയിലാണ് ഇവിടെ ആര് പറയുന്നത്? ദുര്യോധനൻ അങ്ങനെ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം വരുന്നത് 15ാമത്തെ ശ്ലോകം. അപ്പൊ 4 മുതലുള്ള ശ്ലോകത്തില് ഇനി ആരൊക്കെയാണ് രണ്ട് സൈന്യത്തിലും പങ്കെടുക്കുന്നത്
പാണ്ഡവ സൈന്യത്തിൽ ആരൊക്കെയുണ്ട്, കൗരവ സൈന്യത്തിൽ ആരൊക്കെയുണ്ട് എന്നുള്ളതാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. അത് ഒഴിവാക്കിയിട്ട് അത് കുറച്ചെത്തുമ്പോ ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ട് നമ്മള്. അപ്പൊ അത് കഴിഞ്ഞിട്ട് 15ാമത്തെ ശ്ലോകാണ് ഇനി പോകുന്നത്. അപ്പൊ അതിൽ പറയുന്നത് പാഞ്ചജന്യം ഋഷി കേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം തത്മൗ മഹാശംഖം ഭീമകർമാവൃഗോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഇനി ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കാണ്. അപ്പൊ യുദ്ധം ചെയ്യാനായിട്ട് യുദ്ധത്തിൽ ആരൊക്കെ വന്നെന്നുള്ളത് രണ്ടു കൂട്ടരും കണ്ടു, മനസ്സിലാക്കി. അപ്പൊ അതിനുശേഷം യുദ്ധം തുടങ്ങാൻ പോകാണ്. അപ്പൊ യുദ്ധം തുടങ്ങുമ്പോ എങ്ങനെയാണ്, യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ എല്ലാവരും ശംഖുകൾ ഊതും അല്ലെ, നമ്മൾ കണ്ടിട്ടുണ്ട്, ടിവിയിലൊക്കെ കണ്ടിട്ടില്ലേ, യുദ്ധം ചെയ്യുന്നതിന് മുന്നേ ശംഖുകളൊക്കെ ഊതിയിട്ട് മതലൊക്കെ കൊട്ടി ഭയങ്കര കോലാഹലമായിരിക്കും അവിടെ. അതേപോലെ അപ്പൊ ഭഗവാൻ ആദ്യം ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം ഊതി, അർജുനന്റെ ശംഖ് ദേവദത്തം, ഭീമന്റെ ശംഖ് പൗണ്ഡ്രം, ഇവര് 3 പേരും അവരവരുടെ ശംഖുകള് ഊതി. അപ്പൊ ഭഗവാന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം, പിന്നെ ആരാണ് പൗണ്ഡ്രം, ആരുടെ ശംഖാണ്, ഭീമന്റെ ശംഖാണ് പൗണ്ഡ്രം. അപ്പൊ 3 പേരും അവരവരുടെ ശംഖുകള് മുഴക്കി. അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുലാ സഹദേവശ്ച സുഘോഷാമണി പുഷ്പകൗ കാശ്യസ്യ പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികീശ്ച പരാജിതാഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. ഇനി കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. അപ്പോ യുധിഷ്ഠിരന്റെ ശംഖ് അനന്ത വിജയം. നകുല സഹദേവന്മാർ, നകുലന്റെ ശംഖ് സുഘോഷം, സഹദേവന്റെ ശംഖ് മണിപുഷ്പകം, അവരുടെ ശംഖുകൾ ഊതി. വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കാണ് ചെയ്യുന്നത്. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോകാണ്. അപ്പൊ അതിനു മുന്നേ എല്ലാവരും അവരവരുടെ ശംഖുകള് മുഴക്കി. സ്പീഡ് കൂടുന്നുണ്ടോ? കുറച്ച് സ്പീഡ് കൂടുതൽ. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പൊ ഇനി അടുത്തത്, അപ്പൊ എല്ലാവരും അവരവരുടെ ശംഖുകൾ മുഴക്കി. അപ്പൊ ശംഖുകൾ മുഴക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? സഘോഷാധാർതരാഷ്ട്രാണാം ഹൃദയാനീവ ധാരയത് നപശ്ചാ പൃഥിവീം ചൈവ തുമൂലാഭ്യന്നുനാദയൻ. അങ്ങനെ ഓരോരുത്തരും ശംഖുകൾ മുഴക്കുമ്പോ വിവിധ ശംഖുകളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പോ ഇങ്ങനെ എല്ലാവരും അവരവരുടെ ശംഖുകൾ മുഴക്കി. ശംഖുകൾ മുഴക്കിയപ്പോ ആ ശംഖുകളുടെ ആ ഒരു ഒച്ച അല്ലെ, ആ ശംഖുനാദം കേട്ടപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പാണ്ഡവരെ കുറിച്ച് പറയുന്നില്ല, പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് പറയുന്നില്ല. പക്ഷെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്ന് പറയാണ്. എന്തുകൊണ്ടാണത്? പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസം, അതാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ഏതൊരു അപകടം വന്നാൽ, ഏതൊരു ആപത്തിലും നമ്മുടെ കൂടെ ആരുണ്ടാവും? ഭഗവാൻ അഭയം തേടിയവർ. ഹരേ കൃഷ്ണ. എന്റെ നെറ്റ് പ്രോബ്ലം ഉണ്ടോ? നെറ്റ് സ്ലോ ആവുന്നുണ്ടോ? എന്റെ ബ്രേക്ക് ആവുന്നുണ്ടോ വോയിസ്? എങ്ങാനും ഇല്ല. ഹരേ കൃഷ്ണ മാതാജി, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ട്. എല്ലാവർക്കും പ്രശ്നം ഇവിടെ ക്ലിയർ ആണ് മാതാജി. ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ട് മാതാജി. ഇവിടെ ക്ലിയർ ആണ്, കുഴപ്പമില്ല. ക്ലിയർ ആണ്. ഞങ്ങൾക്ക് ക്ലിയർ ആണ്. ഇപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ക്ലിയർ ആണോ നോക്കിയാൽ. ക്ലിയർ ആവുന്നു. ഓക്കെ, ഓക്കെ ശരി. ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ടുണ്ട്. നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടാവും, അറിയില്ല. ഞാൻ ഇപ്പൊ വീഡിയോ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വിവിധ ശംഖങ്ങളിൽ നിന്ന് ഉയർന്ന അപ്പൊ ഈ നാദം കേട്ടപ്പോ, നാദഘോഷം കേട്ടപ്പോ ധൃതരാഷ്ട്ര പുത്രന്മാരുടെ ഹൃദയം പിളർന്നു. കാരണം ഭഗവാനില് പാണ്ഡവർക്ക് എന്താണ്? ഭഗവാനില് പാണ്ഡവർക്ക് ഭയങ്കര വിശ്വാസമാണ് ഭഗവാനില്. ആ ഏതൊരു ആപത്തിലും മഹാവിപത്തിലും ഭഗവാൻ കൂടെ ഉണ്ടാകും. ഭഗവാനെ അഭയം തേടിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനെയും പേടിക്കാനില്ല എന്നുള്ളൊരു വിശ്വാസം ആർക്കുണ്ട്? പാണ്ഡവർക്കുണ്ട്. അതുകൊണ്ട് അവരുടെ ഹൃദയം പിളർന്നില്ല, ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയമാണ് പിളർന്നത്.
അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കർമ്മയാ സഹ യോധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ഇവിടെ ഭഗവാനെ വിളിക്കാണ് അച്യുത. അച്യുത എന്ന് പറഞ്ഞാല് ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, അതാണ് പറഞ്ഞത്. ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ അച്യുത, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. ഇവിടെ ഭഗവാനോട് പറയാണ് അർജുനനാണ് പറയുന്നത് അല്ലെ. ഈ രണ്ട് സൈന്യത്തിലും ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? രണ്ട് സൈന്യങ്ങൾക്കും നടുക്കായിട്ട് മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധം ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. അച്യുത, ഭഗവാനോട് പറയാണ് അച്യുത. അച്യുത എന്ന് പറഞ്ഞാല് ച്യുതി അഥവാ വീഴ്ച പറ്റാത്തവനെ. ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ അല്ലെ. ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ആരായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്? ഭഗവാൻ അർജുനന്റെ സാരഥിയായിട്ടാണ് ഇരിക്കുന്നത്. ആ സാരഥിയായിരിക്കുന്നത് കൊണ്ട് തന്നെ അർജുനൻ ഭഗവാനോട് എന്താണ് പറയണത്? ഭഗവാൻ ആജ്ഞാപിക്കുന്ന പോലെയാണ് പറഞ്ഞത്. രണ്ട് സൈന്യത്തിന്റെ, ഹേ അച്യുത, എന്താ പറയണത്? രണ്ട് സൈന്യത്തിന്റെ മധ്യത്തിലായിട്ട് എന്റെ തേര് കൊണ്ട് നിർത്താൻ ആ യുദ്ധത്തിന് വന്നിരിക്കുന്നവർ ആരൊക്കെയാണെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് അർജുനൻ പറയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാന് അച്യുത എന്ന് പറയുന്നത്. കാരണം ഏതൊരു സാഹചര്യത്തിലും ച്യുതി സംഭവിക്കാത്ത പ്രഭു, ആ ശുദ്ധ ഭക്തന്മാര് തന്നോട് ആജ്ഞാപിക്കുന്നത് കാണുമ്പോ ഭഗവാൻ എന്താണ്? ആ അനുഭൂതിയാണ് ഉണ്ടാകുന്നത്. ഭഗവാൻ അത്രയും വാത്സല്യമാണ് ഭഗവാന് ഭക്തനോട്. ഇപ്പൊ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ മധ്യത്തില് തേര് കൊണ്ട് നിർത്തി കൊടുത്തു ഭഗവാൻ. അപ്പൊ എന്താ സംഭവിക്കുന്നത്? വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത് തെക്ചൈവ പരിദഹ്യതേ. അപ്പോ അർജുനൻ പറഞ്ഞതനുസരിച്ച് ഭഗവാൻ എന്ത് ചെയ്തു? രണ്ട് സൈന്യത്തിന്റെ മധ്യത്തില് തേര് കൊണ്ട്, രഥം കൊണ്ട് നിർത്തി കൊടുത്തു. അപ്പോ എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചം ഉണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ എന്താ സംഭവിച്ചത്? ഇവിടെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. രണ്ട് സൈന്യത്തിന്റെ മധ്യത്തില് തേര് കൊണ്ട് നിർത്തിയപ്പോ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. കയ്യിലെ വില്ല് കയ്യിൽ നിന്ന്, ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീണു, തൊലി ചുട്ടു നീറാനായിട്ട് തുടങ്ങി. കാരണം ആ യുദ്ധത്തിന് വന്നവരൊക്കെ കണ്ടപ്പോ അർജുനന് പ്രയാസമായി. അപ്പൊ അതുകൊണ്ട് അർജുനന്റെ ശരീരം വിറയ്ക്കാനും രോമാഞ്ചം ഉണ്ടാവാനും തുടങ്ങി. കയ്യിലുള്ള വില്ല്, അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. ആ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീണു, തൊലി ചുട്ടു നീറുന്നു. ഇനി എന്താ പറയുന്ന അർജുനൻ? എന്നിട്ട് നച്ചാ ശക്നോമി വസ്താതും ഭ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ. കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ടാണ് ഭഗവാൻ എന്തെന്ന് പറയുന്നത്? കേശവ എന്ന് വിളിക്കുന്നത്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ഇവിടെ എന്താ പറഞ്ഞത്? എനിക്ക് ഇപ്പോ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകാണ്. എനിക്ക് മനസ്സ് ചുറ്റിക്കറങ്ങാണ്. അല്ലയോ കൃഷ്ണ, കേശവ. പിന്നെന്താ പറഞ്ഞത്? ദൗർഭാഗ്യ ലക്ഷണങ്ങൾ ഞാൻ ചുറ്റും കാണുന്നത് ഭാഗ്യലക്ഷണങ്ങളല്ല ഞാൻ ചുറ്റും കാണുന്നത്. എനിക്കിവിടെ ഉറച്ചു നിൽക്കാൻ കൂടി പറ്റുന്നില്ല. എനിക്കാണെങ്കിലോ മനസ്സാണെങ്കിൽ ചുറ്റിക്കറങ്ങാണ്. ഭഗവാനെ വിളിക്കാണ് കേശവ. കേശവ എന്ന് പറഞ്ഞാല് കേശി എന്ന അസുരനെ വധിച്ചത് കൊണ്ട് ഭഗവാൻ എന്തെന്ന് പേരുണ്ട്? കേശവ എന്ന് പേരുണ്ട്. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ഇവരൊക്കെ കണ്ടിട്ട് എനിക്ക് അവിടെ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് എന്നെ തന്നെ മറന്നു പോകാണ്. എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങാണ്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റുപാടും കാണുന്നത്. അർജുനന്റെ വിഷാദത്തിന്റെ കാരണങ്ങൾ പറയാണ്. എന്തൊക്കെയാണ്? ഒന്ന് നമുക്കറിയാലോ, അർജുനൻ എന്തുകൊണ്ടാണ് ഈ യുദ്ധത്തില് ഇത്രയും പ്രയാസം വരാൻ കാരണം എന്തുകൊണ്ടാണ്? ആ യുദ്ധത്തിൽ വന്നിരിക്കുന്നത് ആരൊക്കെയാണ്? തന്റെ ബന്ധുജനങ്ങള്, തന്റെ സുഹൃത്തുക്കള്, ഇവരൊക്കെയാണ് വന്നിരിക്കുന്നത്. മുത്തച്ഛന്മാര്, അല്ലെങ്കിൽ എന്താ പറയണത്, ദ്രോണാചാര്യര്, കൃപാചാര്യര്, ഗുരുജനങ്ങള്, പിന്നെ മാതുലന്മാര്, സഹോദരന്മാര്, പിന്നെ പുത്രന്മാര്, അശ്വത്ഥമാവ് തുടങ്ങിയ സുഹൃത്തുക്കൾ, ഇവരൊക്കെയാണ് ആ യുദ്ധത്തില് ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്നലെ വരെ ഇവരൊക്കെ എങ്ങനെയായിരുന്നു? തന്റെ സുഹൃത്തുക്കള്, തന്റെ ഉറ്റ ബന്ധുക്കളായിരുന്നു. പക്ഷെ ഇന്ന് അവരൊക്കെ എതിർപക്ഷത്ത് തങ്ങളായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ മരണപ്പെടുവല്ലോ, ഇവരൊക്കെ താൻ വധിക്കേണ്ടി വരില്ലേ എന്നുള്ളൊരു ചിന്ത. അതാണ് അർജുനന്റെ മൃദുല
ഹൃദയത്വം. കാരണം ഒരു ഭക്തന് വേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് അല്ലെ മറ്റുള്ളവരെ കുറിച്ചുള്ള ഒരു ചിന്ത. അതാണ് വിഷാദത്തിനുള്ള ആദ്യത്തെ കാരണം പറയുന്നത് മൃദുല ഹൃദയത്വം. രണ്ടാമത്തത് ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങള്. 3 പാപം. 4 കുടുംബ പാരമ്പര്യം. 5 തീരുമാനമെടുക്കാൻ പറ്റാത്തൊരു അവസ്ഥ. ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ മൃദുല ഹൃദയത്വം. അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുൽസും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ പറയാണ്, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള എന്റെ ബന്ധുമിത്രാദികള്, കാരണം അർജുനന്റെ ബന്ധുക്കള്, സുഹൃത്തുക്കള് ഇവരൊക്കെയാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത്. അപ്പൊ ഇവരൊക്കെ കണ്ടപ്പോ അർജുനന്റെ അവയവങ്ങൾ തളരാൻ തുടങ്ങി, മുഖം വരളാൻ തുടങ്ങി. കാരണം അർജുനൻ ഇപ്പൊ ഭീഷ്മദേവരൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ അർജുനൻ അത്രയും വാത്സല്യത്തിൽ വളർത്തിക്കൊണ്ട് വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഗുരുജനങ്ങള്, അർജുനന്റെ ഗുരു എന്ന് പറഞ്ഞ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു ആ ഗുരുവിന് അർജുനൻ. അങ്ങനെയുള്ളവരൊക്കെയാണ് യുദ്ധത്തിൽ വന്നിരിക്കുന്നത്. അപ്പൊ അവരെ കുറിച്ചൊക്കെ കണ്ടപ്പോ അവരെ കാണുമ്പോ അർജുനന് എന്താ സംഭവിക്കുന്നത്? അർജുനന്റെ മുഖം വരളാനും അവയവങ്ങളെല്ലാം തളരാനും തുടങ്ങി. ഇനി രണ്ടാമത്തെ കാരണം ഭൗതികമായ സുഖാനുഭവങ്ങൾ. നച്ചാ ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. ബന്ധുക്കളെ ഈ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാകും എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അർജുനൻ പറയാണ് ഭഗവാനോട്, കാരണം നമ്മൾ യുദ്ധം ചെയ്തിട്ട് നമ്മളെ ബന്ധുക്കളെയൊക്കെ നമ്മൾ വധിക്കാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ഗുണമാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അങ്ങനത്തെ ഒരു വിജയം എനിക്ക് വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, എനിക്ക് ഒന്നും വേണ്ട. അങ്ങനത്തെ ഒരു വിജയം എനിക്ക് ആവശ്യമില്ല എന്ന് അർജുനനോട് ഭഗവാനോട് പറയാണ്. കാരണം ഈ യുദ്ധത്തില് ബന്ധുക്കളെ വധിച്ചിട്ട് കിട്ടുന്ന ഒരു വിജയം എനിക്ക് ആവശ്യമില്ല. കാരണം എന്താണ്, നമുക്കൊരു സന്തോഷം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ബന്ധുക്കളടുത്ത്, നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ വിളിച്ചു പറയും, അല്ലെങ്കിൽ നമ്മൾ അവരോട് പോയിട്ട് പറയും. അപ്പൊ ഇവിടെ അർജുനന് യുദ്ധത്തിൽ വിജയിച്ച് അർജുനന് ആ രാജ്യം കിട്ടിയിട്ട് അത് കാണാൻ ആരെങ്കിലും ഉണ്ടാകുമോ? ഇല്ല. കാരണം അർജുനന്റെ ബന്ധുക്കളൊക്കെ വധിക്കുമ്പോഴാണ് അർജുനന് അത് കിട്ടുന്നത്. അപ്പൊ അത് കാണാൻ പോലും ഒരാളും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ കിട്ടുന്ന ഒരു വിജയം എനിക്ക് വേണ്ട, അതെനിക്ക് ആവശ്യമില്ല, രാജ്യവും വേണ്ട, സുഖവും വേണ്ട എന്നിവിടെ അർജുനൻ പറയാണ്. പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർതരാഷ്ട്രാൻ സഭാന്തവാൻ. അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ അക്രമികളായിട്ടുള്ള ഇവരെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? പാപമാണ് നമുക്ക് കിട്ടുന്നത്. ധൃതരാഷ്ട്രപുത്രന്മാരെയും ഈ സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഉചിതമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ അർജുനൻ പറയാണ്, ഇവര് അക്രമികളായിരിക്കാം, പക്ഷെ ഇവരെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പാപം കിട്ടും. നമ്മളൊരു ജീവൻ എടുക്കാനായിട്ടുള്ള അധികാരം നമുക്കില്ല. അപ്പൊ നമുക്കതുകൊണ്ട് പാപം നമുക്ക് കിട്ടും. അപ്പൊ ഇവരെയൊക്കെ ഹിംസിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഉചിതമായിട്ടുള്ള കാര്യമല്ല മാധവ. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് നമ്മൾ എന്ത് നേടാനാണ്? നമുക്ക് എങ്ങനെയാണ് സുഖിക്കാൻ സാധിക്കുക? ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് അല്ലെ, കാരണം ഇവരൊക്കെ വധിച്ചിട്ട് നമുക്ക് ആ രാജ്യം കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അത് കാണാൻ പോലും ആരും ഉണ്ടാവില്ല. നമ്മളെ സന്തോഷം കണ്ടാലല്ലേ നമുക്കത് കൂടുതൽ വരുന്നുള്ളൂ. അപ്പൊ അത് കാണാൻ പോലും ആരും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് എങ്ങനെയാണ് സുഖിക്കാൻ സാധിക്കുക? അതുകൊണ്ട് നമുക്ക് എന്ത് വേണ്ട? നമുക്ക് ഇതിന്റെ ഒരു ആവശ്യമില്ല എന്ന് ആര് തീരുമാനിക്കുകയാണ് ഇവിടെ? അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് 6 തരത്തിലുള്ള അക്രമികളുണ്ട്. വൈദിക പ്രമാണ പ്രകാരം അക്രമികള് 6 തരത്തിലുണ്ട്. ഇവരെ നമുക്ക് ഉടനെ വധിക്കാം. ഈ അക്രമികൾ ചെയ്തവരാണ്. ഈ അക്രമികളെ നമുക്ക് ഉടനെ വധിക്കാം, അതുകൊണ്ട് പാപമില്ല എന്ന് പറയണം. ആരൊക്കെയാണത്? ഒന്ന് വിഷം കൊടുക്കുന്നവൻ, വീടിനെ തീവയ്ക്കുന്നവൻ, മാരക ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. 6 തരത്തിലുള്ള അക്രമികള്: ഒന്ന് വിഷം കൊടുക്കുന്നവൻ, വീടിനെ തീവയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. ഈ തരത്തിലുള്ള 6 കൃത്യങ്ങള്, ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യുന്നവരെ
നമുക്ക് എന്ത് ചെയ്യാം? ഉടനെ വധിക്കാം, അതുകൊണ്ട് പാപമില്ല. അപ്പൊ വിഷം കൊടുക്ക. ആരാണ്? എന്താ പറയാ, ഭീമൻ അല്ലെ? ഭീമന് ഭക്ഷണത്തിൽ വിഷം കൊടുത്തിട്ടുണ്ട് കൗരവര്. പിന്നെ വീടിന് തീ വെക്കാനായിട്ട് അരക്കില്ലം ചുട്ട് കരിക്കാനായിട്ട് ചെയ്തത്. പിന്നെ മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറുക, ഇത്തരം പ്രവർത്തികൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ അന്യന്റെ ഭാര്യയെ അപഹരിക്കുക. നമുക്കറിയാം ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം പോലുള്ള പല സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരത്തില് എല്ലാ തരത്തിലും പറഞ്ഞ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ ആര് ചെയ്തിട്ടുണ്ട്? ഇവര് ചെയ്തിട്ടുണ്ട്, ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ വധിക്കുന്നത് കൊണ്ട് യാതൊരു പാപമില്ലാന്ന് പറയാണ്. ഇനി കുടുംബ പാരമ്പര്യം. അധർമാഭിഭവാത് കൃഷ്ണ പ്രതിഷന്തി കുലസ്ത്രീയ ശ്രീഷു ദുഷ്ടാസു വാഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പോ കുലത്തില് അധർമ്മം മുന്നിട്ട് നിന്നാൽ എന്താ സംഭവിക്കുന്നത്? സ്ത്രീകള് ദുഷിച്ചു പോകും. പിന്നെ എന്താണ് ഭഗവാന്റെ കുലത്തെ കുറിച്ച് പറയണ? ഭഗവാൻ ഏത് കുലത്തിൽ ജന്മം എടുത്തതാണ്? വിഷ്ണുകുലത്തിൽ പിറന്നവനാണ് ഭഗവാൻ. വൃഷ്ണികുലത്തിൽ പിറന്നവനെ സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. ഇപ്പൊ നമുക്കറിയാം, ഒരു രാജ്യത്തൊരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു യുദ്ധമൊക്കെ വരുന്ന സമയത്ത് ആ രാജ്യത്തിൽ സഹായിക്കാൻ വേണ്ടിട്ട് എന്ത് ചെയ്യും? ഓരോ വീട്ടിലെ മുതിർന്നവര്, ഒന്നില്ലെങ്കിൽ ഭർത്താകാകാം, അതല്ലെങ്കിൽ വലിയ മക്കള്, ആൺമക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ആയിരിക്കും യുദ്ധത്തിന് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ വീട്ടില് സ്ത്രീകളും കുട്ടികളും മാത്രമായിട്ട് മാറും. അപ്പൊ അവരെ സംരക്ഷിക്കാൻ ആളില്ലാതെ വരുമ്പോ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? അവിടെ ആ സ്ത്രീകള് ദുഷിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അധർമ്മം മുന്നിട്ട് നിൽക്കുമ്പോ സ്ത്രീകളെല്ലാം ദുഷിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തില് നമുക്കറിയാം നല്ല ജനങ്ങൾ കൂടുതലുണ്ടാവണം, എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തില് സമാധാനവും ഐശ്വര്യവും ഒക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? എല്ലാവരും യുദ്ധത്തിൽ മരണപ്പെട്ടു പോകാണ്. പിന്നെന്താണ് സംഭവിക്കുന്നത്? അപ്പോ ഈ സ്ത്രീകൾക്ക് അവരെ സംരക്ഷിക്കാനായിട്ട് ആളില്ലാത്തൊരവസ്ഥയിലേക്ക് പോകാം. അപ്പൊ അവര് പിഴച്ചു പോകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പൊ തീരുമാനം പറ്റാത്ത അവസ്ഥ. അപ്പൊ ഇതൊക്കെ കാരണം കൊണ്ട് അർജുനന് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അർജുനൻ നിൽക്കാണ്. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ അവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ, ഏതാണ് നല്ലതെന്ന് എനിക്ക് മനസ്സിലാകണല്ലോ. ഒന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ ജയിക്കണം, അല്ലെങ്കിൽ അവരെ കൊണ്ട് ഞാൻ തോൽക്കണം. ഇതില് ഏതാണ് നല്ലതെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അവരെ കൊന്നിട്ട് ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. പക്ഷെ എന്താണ്? യുദ്ധം ഇപ്പൊ എന്റെ മുന്നിൽ വന്ന് നിൽക്കാണ്. അപ്പൊ അതിനെനിക്ക് ഒരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അർജുനൻ മൊത്തത്തിൽ എങ്ങനെയാണ്? കൺഫ്യൂഷനിലാണ്. അർജുനന് തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. ഹരേ കൃഷ്ണ. ഒരു 5 മിനിറ്റ് 10 മിനിറ്റോളം കൂടുതൽ എടുക്കുന്നോണ്ട് വിരോധം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഇല്ല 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 ശരി. മാതാജി, ഇല്ല മാതാജി. ശരി ശരി. ഹരേ കൃഷ്ണ. അപ്പൊ ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായ പ്രതികരണങ്ങൾ. ഈ പിക്ചറിൽ നോക്കുമ്പോ ഫസ്റ്റത്തില് നമ്മള് ധൃതരാഷ്ട്ര മനോഭാവം എന്താണ്? മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ അല്ലെ? എന്താ പറയണത്? ചോദിക്കാണ്, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്യുന്നു? അപ്പൊ എന്റെ മക്കൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നാണ് ആർക്കറിയേണ്ടത്? ഇവിടെ ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. അർജുനനാണെങ്കിലോ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ, തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ആയതുകൊണ്ട് അവരോട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ എന്നെ അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്നുള്ളൊരു ഭാവത്തിലാണ് അർജുനൻ നിൽക്കുന്നത്. ദുര്യോധനാണെങ്കിലോ എങ്ങനെയെങ്കിലും ഇവരെ വധിച്ച് ആ രാജ്യം കൈയടക്കാനായിട്ടാണ് ആര് നിൽക്കുന്നത്? ദുര്യോധനൻ നിൽക്കുന്നത്. അപ്പൊ ഒരു സാഹചര്യത്തില് വ്യത്യസ്തമായിട്ടുള്ള 3 പേരുടെ പ്രതികരണങ്ങളാണ് നമ്മൾ കാണുന്നത്. അഹോബത്ത മഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാച്യ സുഖലോപേന ഹന്തും സ്വജനമുത്യതാഹ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? അർജുനൻ ചോദിക്കാണ്, നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തൊരു മഹാപാപമായിട്ടുള്ള പ്രവൃത്തിയായിരുന്നു. രാജ്യം നേടാൻ വേണ്ടിട്ട് നമ്മൾ എന്തിനാ ചെയ്യുന്നത്? രാജ്യം കിട്ടാൻ വേണ്ടിട്ട് അല്ലെ? ആ രാജ്യം കിട്ടാൻ വേണ്ടിട്ട് സ്വന്തം ജനങ്ങളെ കൊല്ലുകയോ? അത് അർജുനന് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. സ്വന്തം ബന്ധുമിത്രാദികളെ വധിച്ചിട്ട് ആ രാജ്യം നേടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത്
ചെയ്യാന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ്. അത് അർജുനൻ അതിശയത്തോടെ ചോദിക്കാണ്. രാജ്യം നേടാൻ വേണ്ടിയിട്ട്, സുഖിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വന്തം ജനങ്ങളെ കൊല്ലുകയോ, അർജുനൻ അത് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അർജുനൻ ഒരു ഭക്തനാണ്, അതുകൊണ്ടാണ് അർജുനൻ അങ്ങനത്തെ ഒരു മനോഭാവം അല്ലെ. അപ്പൊ എന്താ പറയണത്? അർജുനൻ യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയാഹ ധാർത്തരാഷ്ട്രാരണേ ഹന്യോ സന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുത്തുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. അപ്പോ അർജുനൻ ചിന്തിക്കാണ്, അവരായിട്ട് യുദ്ധത്തിന് വന്നിട്ട് അവരെ കൊല്ലുന്നതിലും അവരോട് പൊരുതുന്നതിലും ഭേദം എന്താണ്? പ്രതിരോധത്തിനായിട്ട് അല്ലെങ്കിൽ പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന, നിരായുധനായിട്ട് നിൽക്കുന്ന എന്നെ അവർ കൊന്നോട്ടെ. അപ്പൊ അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ് അർജുനൻ. അപ്പൊ അർജുനന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അർജുനന്റെ ധർമ്മം. അപ്പൊ ക്ഷത്രിയ ധർമ്മത്തില് യുദ്ധത്തിന്റെ മുറകൾ അനുസരിച്ച് നിയമങ്ങൾ ഉണ്ടാവും സമരമുറകളില്. അതിന്റെ ഒരു നിബന്ധന, നമ്മൾ നിരായുധനായിട്ട് നിൽക്കുമ്പോ, കയ്യിൽ ആയുധം ഇല്ലാതെ നിൽക്കുക, അല്ലെങ്കിൽ നമുക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ നിൽക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല? നമ്മൾ അവരെ ആക്രമിക്കാൻ പാടില്ല, യുദ്ധം ചെയ്യാൻ പാടില്ല. അർജുനൻ പറയാണ്, ഞാനിവിടെ നിരായുധനായിട്ട് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന സമയത്ത് അവരെന്നെ കൊന്നോട്ടെ, എന്നാലും എനിക്ക് വിരോധമില്ല, ഞാൻ എന്തിനു തയ്യാറില്ല? അവരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് താല്പര്യമില്ല എന്ന് പറയാണ്. അപ്പൊ സഞ്ജയൻ പറയാണ് ഇവിടെ, ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഹ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. സഞ്ജയൻ പറയാണ്, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞ് ഈ വില്ലും ശരങ്ങളെല്ലാം താഴെ വെച്ചിട്ട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാതെ തേരില് ദുഃഖിതനായിട്ടിരിക്കുകയാണ്. ആരോടാണ് സഞ്ജയൻ ഇത് പറയുന്നത്? ഹരേ കൃഷ്ണ. ധൃതരാഷ്ട്രയാണ് സഞ്ജയൻ. അപ്പൊ സഞ്ജയൻ പറയാണ് ധൃതരാഷ്ട്രോട്, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അർജുനൻ യുദ്ധത്തില് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും എല്ലാം താഴെ വെച്ച് ദുഃഖിതനായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ ഇവിടെ അടുത്തത് പറയുന്നത് അർജുനൻ വിജയിക്കുമുള്ളതിന്റെ ലക്ഷണങ്ങൾ ഇപ്പൊ നമ്മൾ ഈ ശ്ലോകങ്ങളിൽ പല പല ശ്ലോകങ്ങളിലായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ കൂടി സോർട്ട് ചെയ്തിട്ട് ഇവിടെ നമുക്ക് തന്നിരിക്കുകയാണ്. ഒന്നാമത്തത് പറഞ്ഞു, നമ്മൾ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ അല്ലെ പറഞ്ഞത്. ആ കുരുക്ഷേത്ര ഭൂമി എന്താണ്? ധർമ്മഭൂമിയാണെന്ന് പറഞ്ഞു. അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. ധർമ്മം ആരുടെ പക്ഷത്താണ്? ഭഗവാൻ ആരുടെ കൂടെ ഉള്ളത്? ധർമ്മത്തിന്റെ കൂടെ ഭഗവാൻ ധർമ്മം. അപ്പൊ അതുകൊണ്ട് ധർമ്മക്ഷേത്രം ആയതുകൊണ്ട് തന്നെ, കുരുക്ഷേത്ര ഭൂമി ധർമ്മക്ഷേത്രം ആയതുകൊണ്ട് തന്നെ വിജയം ആർക്കായിരിക്കും? ധർമ്മത്തിനായിരിക്കും. അപ്പൊ പാണ്ഡവർക്കായിരിക്കും അവിടെ വിജയം ഉണ്ടാവുന്നതിന്റെ ഫസ്റ്റ് പോയിന്റ് പറയാണ്, ധർമ്മക്ഷേത്രമാണത്. രണ്ടാമത്തത് ദിവ്യമായ രഥം. അർജുനന്റെ രഥം എന്ന് പറയുന്നത് ദിവ്യമായ രഥമാണ്. 4 വെള്ളക്കുതിരകളെ കൂട്ടിയ ആ രഥം എന്ന് പറയുന്നത് അഗ്നിദേവൻ സമ്മാനിച്ച രഥമാണ്. 3 ദിക്കിലും അതിന് എന്ത് മാത്രമേ ഉണ്ടാകുള്ളൂ? വിജയം മാത്രമേ കൈവരിക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെയാണ് അർജുനന്റെ രഥം, ദിവ്യമായ രഥമാണ്. അത് അഗ്നിദേവൻ സമ്മാനിച്ചതാണ്. അത് 3 ദിക്കുകളിലും വിജയം കൈവരിക്കുന്നതാണ് ആ രഥം. അപ്പൊ അത് രണ്ടാമത്തെ പോയിന്റ് ആണ്. അർജുനൻ വിജയിക്കും എന്ന് പറയുന്നതിന്റെ രണ്ടാമത്തെ കാരണം അർജുനന്റെ ദിവ്യമായ രഥം. മൂന്നാമത്തത് കപിധ്വജ. ആ രഥത്തുമ്മല് നമ്മളൊരു കൊടി അടയാളം കാണുന്നുണ്ടല്ലോ, സൂക്ഷിച്ചു നോക്കുമ്പോ ഒരു ഓറഞ്ച് കളറിൽ കൊടി. ആ കൊടിമേൽ ആരെ കാണുന്നുണ്ട്? ഹനുമാനെ കാണുന്നുണ്ട് അല്ലെ? ആ ഹനുമാൻ. അപ്പൊ ആ രഥത്തിന് എന്താ പറയാ സംരക്ഷിക്കാനായിട്ട് ആരുണ്ട് കൂടെ? ഹനുമാൻ ഉണ്ട്. കപിധ്വജൻ. ആ ധ്വജത്തുമ്മല് കപിയുടെ അടയാളം ഉണ്ട്, ഹനുമാന്റെ അടയാളം. അതും അർജുനന്റെ വിജയത്തിന്റെ ഒരു കാരണമാണ്. നാലാമത്തത് ശംഖുനാദം. ഇവരുടെയൊക്കെ ശംഖുകള് ദിവ്യമായ ശംഖുകളാണ് ഇവരുടെയൊക്കെ. ആ ശംഖുനാദവും അർജുനന്റെ വിജയത്തിന്റെ ശംഖും വിജയത്തിന്റെ ലക്ഷണാണ്. പിന്നെ അർജുനന്റെ വില്ല് ഗാണ്ഡീവം, അതും എന്താണ്? അർജുനന് വിജയം മാത്രം തരുന്നതാണ് ഇതെല്ലാം. അപ്പൊ അതും അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണാണ്. പിന്നെ വന്നിട്ട് തെക്തജീവിതം എന്ന് പറയുന്നത് ദുര്യോധനൻ എന്താ പറയുന്നത്? ആ ശ്ലോകം നമ്മൾ പറഞ്ഞിട്ടില്ല ഇതില്. അതായത് ദുര്യോധനൻ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാൻ വേണ്ടി വന്നിരിക്കുന്ന എന്റെ സുഹൃത്തുക്കളെയൊക്കെ നോക്കാനായിട്ട് ഇവിടെ ആര് പറയുന്നുണ്ട്? ദുര്യോധനൻ പറയുന്നുണ്ട്. അപ്പൊ ദുര്യോധനന് വേണ്ടിയിട്ട് ജീവൻ ഉപേക്ഷിക്കാന്ന് പറയുമ്പോ അത് ആരുടെ വിജയത്തിന്റെ കാരണമാണ്? അവരെല്ലാവരും വധിക്കുന്നതാണല്ലോ അതുകൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ അത് അർജുനന്റെ വിജയത്തിന്റെ ഒരു
പോയിന്റ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. തെക്ത ജീവിതം, ജീവിതം ഉപേക്ഷിക്കുകയാണ്, ത്യജിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്തത് മോക്ഷദ ഏകാദശി. ഇത് നടക്കുന്നത് മോക്ഷദ ഏകാദശി ദിവസമാണ് ഇത് നടക്കുന്നത്. അപ്പൊ അതും അർജുനന്റെ വിജയത്തിന്റെ ഒരു കാരണമാണ്. പിന്നെ ഭഗവാനാണ് ഇവരുടെ കൂടെ ഉള്ളത്. ആരാണ്? ഭഗവാനാണ് കൂടെ ഉള്ളത്. ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ ആര് കൂടി ഉണ്ടാവും? ലക്ഷ്മി ദേവി കൂടി ഉണ്ടാവും അല്ലെ? അപ്പൊ ലക്ഷ്മി ദേവി, ഐശ്വര്യ ദേവത ആയിട്ടുള്ള ലക്ഷ്മി ദേവിയും അവരുടെ കൂടെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളാണ് അർജുനൻ യുദ്ധത്തിൽ വിജയിക്കുമെന്ന് പറയാനായിട്ട്. ഒന്ന് ധർമ്മക്ഷേത്രം, രണ്ടാമത്തെ ദിവ്യമായ രഥം, മൂന്നാമത്തത് കപിത്വജൻ, ശംഖുനാഥം, ഗാന്ധീവം, രക്തജീവിതം, മോക്ഷദേകാദശി, ഭാഗ്യലക്ഷ്മി, ഋഷികേശൻ. ഋഷികേശൻ എന്ന് ഭഗവാനെ പറയാണ്. കാരണം ഭഗവാൻ എന്താണ്? എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്നൊരു പേര് കൂടി ഭഗവാന് പറയുന്നുണ്ട്. ഭഗവത്ഗീത നൽകുന്ന വിദ്യ. നാം നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, വാസ്തവത്തിൽ നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ് പ്രവർത്തിക്കുന്നത്. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഇന്ദ്രിയങ്ങളും തത്സേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായി ഇന്ദ്രിയ പ്രവർത്തികൾ ഒന്ന് തന്നെയായിരിക്കും, എങ്കിലും അവബോധം മാറിയിരിക്കും. എങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിർത്താമെന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. അത് ഭഗവത് സാമ്രാജ്യത്തിലേക്ക് ഒരാളെ തന്നെത്താനെ മാറ്റും. അപ്പൊ ഭഗവത്ഗീത നമ്മൾ എന്താ പറയണത്? ഭഗവത്ഗീതയിൽ നിന്നും പഠിക്കുന്ന നമ്മളെ വിദ്യ. ആ വിദ്യ എന്താണ് നമ്മൾ അറിയുന്നത്? നമ്മൾ പ്രവർത്തിക്കുന്ന നമ്മുടെ ശരീരം കൊണ്ടല്ല, നമ്മുടെ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ മനസ്സും ബുദ്ധിയും ഭഗവാന്റെ സ്മരണയിൽ ഉറപ്പിച്ചു നിർത്തുക. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തായിട്ട് മാറും? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളായിട്ട് മാറും. നമ്മൾ അവബോധം മാറും. നമ്മൾ ചെയ്യുന്നത് ഇപ്പൊ ഭൗതികമായ പ്രവർത്തനമാണെങ്കിലും നമ്മുടെ ആ ഒരു അവബോധം അപ്പൊ മാറിയിരിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് മനസ്സും ബുദ്ധിയെ ഭഗവത് സ്മരണയിൽ നിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. ഈ ഒരു കഥയാണ്, അത് നമ്മൾ പറയുന്നില്ലേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് ഇനി നമുക്ക് ആ കഥ പറയാം സമയത്തിനനുസരിച്ച്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നമ്മുടെ ധൃതരാഷ്ട്രയുടെ ധൃതരാഷ്ട്രയുടെ മന്ത്രിയുടെ പേരെന്താണ്? മന്ത്രിയുടെ പേര് സഞ്ജയൻ. ഭഗവാന്റെ സംഖ്യന്റെ പേരെന്താണ്? അർജുനന്റെ സംഖ്യന്റെ പേരോ? ദേവദത്തം. ദേവദത്തം അല്ല. ഇനി അടുത്തത് അർജുനന്റെ വില്ലിന്റെ പേരെന്താണ്? യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറയുന്ന 5 കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് വലുതും മനസ്സിലായി എല്ലാവർക്കും? എന്താണ് അടുത്തത്? മൃദുല ഹൃദയത്വം. രണ്ടാമത്തത് മൂന്നാമത്തത് തീരുമാനമെടുക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതാണ് കാരണങ്ങൾ പറഞ്ഞത്. ഇനി 6 തരത്തിലുള്ള അക്രമികളെ നമ്മൾ കണ്ടു. ആരൊക്കെയാണ് 6 തരത്തിലുള്ള? ഒന്ന് വിഷം കൊടുക്കുന്നവൻ, ആക്രമിക്കുന്നവർ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, പിന്നെ വിഷം കൊടുക്കുന്നവൻ, വെക്കുന്നവൻ, കൊണ്ട് ആക്രമിക്കുന്നവൻ, പിന്നെ കൊള്ളയടിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവർ, എന്റെ ഭാര്യയെ അപമാനിക്കുന്നവർ, അപഹരിക്കുന്നവൻ. അതാണ് 6 തരത്തിലുള്ള വിഷം കൊടുക്കുക, വീടിന് തീ വയ്ക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, കൊള്ളയടിക്കുക, അവിടെ ഒരു മറ്റു ഡിസ്റ്റർബ് ആവുന്നുണ്ട്.
നെറ്റ് ക്ലിയർ ആവില്ല മാതാജി. ഹരേ കൃഷ്ണ. ആരെയോ ഒരാളുടെ ഡിസ്റ്റർബ് വരുന്നുണ്ട്. പറ്റുന്നില്ല അല്ലേ? കൃഷ്ണ മാതാജി. മാതാജി ഒരാൾ പറയാൻ പറയും മാതാജി. ഹരേ കൃഷ്ണ. അല്ല, മൈക്ക് ഡിസ്റ്റർബ് ഉണ്ട് മാതാജി, അതാ. ഹരേ കൃഷ്ണ. പിന്നെ അടുത്തത് അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങള്. അർജുനൻ വിജയിക്കുമെന്ന് പറയാനായിട്ട് നമ്മളിപ്പോ കുറച്ച് പോയിന്റ്സുകൾ നമ്മൾ കണ്ടിരുന്നു ലാസ്റ്റ് അല്ലെ. ധർമ്മക്ഷേത്രം, രണ്ട് ദിവ്യമായ രഥം, നാല് ശംഖുനാദം, ഗാന്ധീവം, ഏതൊക്കെയാണ്? ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞു, ഒന്ന് ശ്ലോകം തൊട്ട് കേട്ട് പോയിക്കോളൂ. ഫസ്റ്റത്തത് ധർമ്മക്ഷേത്രം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് അർജുനന്റെ രഥം, ദിവ്യമായ രഥം. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ഭൂമി, ധർമ്മഭൂമിയാണ്. പിന്നെ രഥം ദിവ്യമായ രഥമാണെന്ന് പറഞ്ഞു. ആ രഥത്തിൽ ആരുണ്ട്? ഹനുമാനുണ്ട്, കപിധ്വജ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ദിവ്യമായ ശംഖുകള്. പിന്നെ അർജുനന്റെ ദിവ്യമായ ശംഖുകള് പറഞ്ഞു. അത് ശംഖുനാഥം, ദിവ്യമായ ശംഖുനാഥം. പിന്നെ വന്നിട്ട് ഏതാണ് പിന്നെ പറഞ്ഞത്? ശംഖുനാഥം കഴിഞ്ഞിട്ട് അർജുനന്റെ വില്ല്, ഗാന്ധീവം പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് രക്തജീവിതം പറഞ്ഞു. പിന്നെ പിന്നെ ആരുണ്ട്? ഭഗവാനുണ്ട് കൂടെ, ലക്ഷ്മി ദേവിയുടെ കൂടെ. അതാണ് അർജുനൻ വിജയിക്കുമെന്ന് പറയുന്നതിന്റെ ലക്ഷണങ്ങൾ പറയുന്നത്. ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകങ്ങളാണുള്ളത്? 700 ശ്ലോകങ്ങൾ. 700 ശ്ലോകങ്ങൾ. അധ്യായങ്ങൾ എത്രയുള്ളത്? 18. അതില് 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏതിലാ വരുന്നത്? ഏത് യോഗം? 7 വരെയുള്ള അധ്യായം ഭക്തിയോഗം. 1 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. അപ്പൊ 8ാമത്തെ കഴിഞ്ഞ് 9ാമത്തെ. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക, കാലം, കർമ്മം. ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്, ജീവാത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ പ്രകൃതിയെ കുറിച്ച് പറയുന്നുണ്ട്, പിന്നെ കാലത്തെ കുറിച്ച്, കർമ്മത്തെ കുറിച്ച് പറയുന്നുണ്ട്. ഈ കാര്യങ്ങളാണ് ഇതില് പറയുന്നത്. പിന്നെ അടുത്തത് ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങൾ? അത് നമ്മൾ പറഞ്ഞു.